ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള PSC മുൻവർഷങ്ങളിൽ നടത്തിയ ടെക്നിക്കൽ ക്വസ്റ്റ്യൻ പേപ്പറുകളിലെ നമുക്ക് വേണ്ട മെഷീൻ ടൂളായ ലേത്തിനെ കുറിച്ച് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ഉത്തരങ്ങളും അതിൻ്റെ എക്സ്പ്ലനേഷനുമാണ്. നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഇൻ വിച്ച് ടൈപ്പ് ഓഫ് ലേത്ത് സെൻറ്റർ ദി ഹാർഡ് ടിപ്പ് ഈസ് വിയർ റെസിസ്റ്റൻറ്റ് എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ടിപ്പഡ് സെൻറ്റർ, ബി റിവോൾവിംഗ് സെൻറ്റർ, സി ഓർഡിനറി സെൻറ്റർ, ഡി ഹാഫ് സെൻറ്റർ. അപ്പോൾ ലേത്ത് സെൻറ്ററെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ടെർണർ എക്സാമുകളിൽ നിരവധി ക്വസ്റ്റ്യൻ ഈ സെൻറ്ററിൻ്റെ ഭാഗങ്ങളിൽ നിന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ പഠിച്ച രണ്ട് സെൻറ്റർ എന്ന് പറഞ്ഞാൽ ഒന്ന് ഡെഡ് സെൻറ്ററും ഒന്ന് ലൈവ് സെൻറ്റർ ആയിരുന്നു. ഹെഡ് സ്റ്റോക്കിനും ടെയിൽ സ്റ്റോക്കിലൊക്കെ യൂസ് ചെയ്യുന്നത് അതിൻ്റെ ഏങ്കിളും അതിൻ്റെ ടേപ്പറൊക്കെയാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഡെഡ് സെൻറ്ററിൽ, അതായത് ടെയിൽ സ്റ്റോക്കിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, വ്യത്യസ്ത തരത്തിലുള്ള സെൻറ്ററുകൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഓരോരോ പർപ്പസിനനുസരിച്ചാണ് നമ്മൾ ഓരോരോ സെൻറ്റർ എന്ത് ചെയ്യുന്നത്, യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിരവധി PSC എക്സാമുകൾക്ക് ഈ സെൻറ്ററുകളിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ മുൻപേ പറഞ്ഞു. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കുറച്ച് സെൻറ്റേഴ്സ് ഉണ്ട്. അതിവിടെ ഓപ്ഷനായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ടിപ്പഡ് സെൻറ്റർ, റിവോൾവിംഗ് സെൻറ്റർ, ഹാഫ് സെൻറ്റർ, അതേപോലെ തന്നെ ഒരു ബോൾ സെൻറ്റർ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ സെൻറ്ററിൽ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ നമുക്ക് അത് ഏതൊക്കെയാണെന്നും അതിൻ്റെ ഫംഗ്ഷൻ എന്താണെന്നും കൂടി എന്ത് ചെയ്യാം, ഒന്ന് ഈ ആൻസർ പറയുന്ന കേസ് നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം, ഇതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ടിപ്പഡ് സെൻറ്ററാണ്. എന്താണ്? ടിപ്പഡ് സെൻറ്ററാണ്. അപ്പോൾ ടിപ്പഡ് സെൻറ്റർ നമുക്കൊന്ന് ആദ്യം ഒന്ന് പഠിച്ചു വെച്ചേക്കാം. എന്താ ടിപ്പഡ് സെൻറ്റർ എന്ന്? എ കാർബൈഡ് ഓർ ഹാർഡ് അലോയ് ടിപ്പ് ബ്രേസ്ഡ് ഇൻ ടു ദി ഓർഡിനറി സ്റ്റീൽ ഷാങ്ക്. അതായത് ഒരു കാർബൈഡോ അല്ലെങ്കിൽ ഒരു ഹാർഡ് അലോയ് ടിപ്പോ എന്തായിട്ടുണ്ടാവും, ഒരു സ്റ്റീൽ ഷാങ്കിനുള്ളിൽ ബ്രേസ് ചെയ്ത് ഉറപ്പിച്ചിരിക്കുന്ന സെൻറ്ററുകളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, ടിപ്പഡ് സെൻറ്റർ എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഹാർഡ് ടിപ്പ് എന്താണ്, വിയർ റെസിസ്റ്റൻ്റ് ആണ്. ഈ ഹാർഡ് ടിപ്പ് എന്ന് പറയുന്നത് എന്താണ്, വിയർ റെസിസ്റ്റൻ്റ് ആണ്. നിരവധി തവണ ചോദിച്ചിട്ടുണ്ട് ഇതേ ക്വസ്റ്റ്യൻ, ഒരു മാറ്റവും ഇല്ലാതെ. അപ്പോൾ ടിപ്പഡ് സെൻറ്ററിൻ്റെ പ്രത്യേകത ഓർത്ത് വെച്ചോളാം. എന്താണ്? വിയർ റെസിസ്റ്റൻ്റ് ആണ്. സെൻറ്റർ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഈ ഒരു ഷേപ്പ്, ഇതാണ് എന്തെന്ന് പറയുന്നത്, സെൻറ്റർ എന്ന് പറയുന്നത് അല്ലേ. നമ്മുടെ ഈ ടെയിൽ സ്റ്റോക്കിൽ ഡെഡ് സെൻറ്ററിൽ നമ്മൾ ഉപയോഗിക്കുന്ന വ്യത്യസ്ത തരം സെൻറ്ററുകളാണ് ഇപ്പം പറയുന്നത്. അപ്പോൾ അതിലൊന്നാണ് എന്ത് പറഞ്ഞത്, ടിപ്പഡ് സെൻറ്റർ പറഞ്ഞത്. ടിപ്പഡ് സെൻറ്ററിൻ്റെ പ്രത്യേകത എന്താണ്, അത് വിയർ റെസിസ്റ്റൻ്റ് ആണ്. അടുത്തത് റിവോൾവിംഗ് സെൻറ്റർ നമുക്ക് നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. റിവോൾവിംഗ് സെൻറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഫ്രിക്ഷൻലെസ് ആണ്. എന്താണ്? ഫ്രിക്ഷൻലെസ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഫ്രിക്ഷൻലെസ് ആയിട്ടുള്ള സെൻറ്റർ ആണ് എന്തെന്ന് പറയുന്നത്, റിവോൾവിംഗ് സെൻറ്റർ എന്ന് പറയുന്നത്. അത് മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത, ഇതിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. എന്താണ്? വളരെ വലിയ ജോബ്, ഹെവി ജോബ് നമുക്ക് എന്ത് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാനും ആ സപ്പോർട്ട് ചെയ്തുകൊണ്ട് റൊട്ടേറ്റ് ചെയ്യിക്കാനും ഹൈ സ്പീഡിൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഏത് സെൻറ്റർ ഉപയോഗിക്കുമ്പോഴാണ്, റിവോൾവിംഗ് സെൻറ്റർ യൂസ് ചെയ്യുമ്പോഴാണ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് ബിയറിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ സെൻറ്ററിൽ എന്തുണ്ട്, ഒരു ബിയറിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എക്സ്ട്രാ ഇങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റും കൂടി ആ സെൻറ്ററിന് വരുന്നുണ്ട്. ഈ ടൈപ്പാണ് എന്തെന്ന് പറയുന്നത്, റിവോൾവിംഗ് സെൻറ്റർ എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ബിയറിങ് വരുന്നുണ്ട്. ഓർക്കണം, അതിൻ്റെ കൺസ്ട്രക്ഷനിലേക്ക് നമ്മൾ കൂടുതലായിട്ട് കടക്കേണ്ട. ഈ ഒരു പോയിന്റ് നിങ്ങൾ ഓർത്തേച്ചോളൂ. എന്താണ്? ഒന്ന് ഫ്രിക്ഷൻലെസ് ആണ്, അതേപോലെ തന്നെ ഹെവി ജോബ്സിന് നമുക്ക് എന്ത് ചെയ്യാം, റിവോൾവ് ചെയ്യാൻ സാധിക്കും. എങ്ങനെ? ഹൈ സ്പീഡിൽ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തതാണ് എന്തെന്ന് പറയുന്നത്, ബോൾ സെൻറ്റർ എന്ന് പറയുന്നത്. നിരവധി തവണ ചോദിച്ചതാണ്. അതിൽ ഈ ഒരു ടേം എന്താണ്, ഓർത്ത് വെച്ചുള്ള പർട്ടിക്കുലർലി സ്യൂട്ടബിൾ ഫോർ ടേപ്പർ ടേണിങ്. ഇങ്ങനെ തന്നെയാണ് ചോദിക്കുന്നത്. പർട്ടിക്കുലർലി സ്യൂട്ടബിൾ ഫോർ ടേപ്പർ ടേണിങ് നമ്മൾ യൂസ് ചെയ്യുന്ന സെൻറ്റർ ഏതാണ്? ബോൾ സെൻറ്റർ ആണ്. ബോൾ സെൻറ്റർ ആകുമ്പോൾ എന്താ പ്രത്യേകത, ഇവിടെ ഒരു ബോൾ പോലെ ഉണ്ടാവും. ഇത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ബോൾ സെൻറ്ററിൻ്റെ പ്രത്യേകത എന്താണ്, പർട്ടിക്കുലർ സൂട്ടബിൾ ഫോർ ടേപ്പർ ടേണിങ് ചെയ്യാൻ വേണ്ടി. കാര്യമായിട്ട് നമ്മൾ ടെയിൽ സ്റ്റോക്ക് ഓഫ്സെറ്റ് മെത്തേഡ് ടേപ്പർ ടേണിങ് ചെയ്യുമ്പോൾ, ടെയിൽ സ്റ്റോക്ക് ഓഫ്സെറ്റ് മെത്തേഡ് എന്താ നമ്മൾ ഇങ്ങോട്ട് മുന്നോട്ടുള്ള കാര്യങ്ങളിൽ പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഓർത്തോളൂ, ടെയിൽ സ്റ്റോക്ക് ഓഫ്സെറ്റ് മെത്തേഡുകളിൽ നമുക്ക് ടേപ്പർ ചെയ്യുമ്പോൾ വർക്ക് സപ്പോർട്ട് ചെയ്യണം. ടെയിൽ സ്റ്റോക്ക് ഓഫ്സെറ്റ് മെത്തേഡിൽ എങ്ങനെയാണ് ടേപ്പർ ചെയ്യുക, ലോങ് ടേപ്പറൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെന്താ ചെയ്യുക, ബിറ്റ്വീൻ സെൻറ്റേഴ്സ്, രണ്ട് സെൻറ്റേഴ്സ് ഇടയിലാണ് എന്ത് ചെയ്യുക, വർക്ക് ഫിക്സ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, അത് നമ്മൾ ടേപ്പർ ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള കേസിൽ
ടെയിൽ സ്റ്റോക്കിൻ്റെ ഭാഗത്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സെൻറ്ററാണ് എന്തെന്ന് പറയുന്നത്, ബോൾ സെൻറ്റർ എന്ന് പറയുന്നത്. ഓർമ്മിക്കണേ, ഈ പർട്ടിക്കുലർലി സ്യൂട്ടബിൾ ഫോർ ടാപ്പർ ടേണിംഗ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതെന്താണ്, ബോൾ സെൻറ്ററാണ്. നമ്മളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, നിങ്ങളുടെ മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമെന്ന് അറിയില്ല. നമ്മൾ ഡക്റ്റിലിറ്റിൻ്റെ ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത് എന്താണ്, ഡ്രോൺ ഇൻ ടു തിൻ വയേഴ്സ് എന്നാണ്. ഡ്രോൺ ഇൻ ടു തിൻ വയേഴ്സ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതെന്താണ്, ഡക്റ്റിലിറ്റിയാണ്. അതേപോലെ പർട്ടിക്കുലർലി സ്യൂട്ടബിൾ ഫോർ ടാപ്പർ ടേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആൻസറാണ് എന്ത് പറയുന്നത്, ബോൾ സെൻറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ബോൾ സെൻറ്റർ എന്താണെന്ന് പഠിച്ചു, റിവോൾവിംഗ് സെൻറ്റർ എന്താണെന്ന് പഠിച്ചു, ടിപ്പഡ് സെൻറ്റർ എന്താണെന്ന് പഠിച്ചു അല്ലേ. നമുക്ക് ഒരാളെയും കൂടി നോക്കാനുണ്ട്, അതാണ് എന്തെന്ന് പറയുന്നത്, ഹാഫ് സെൻറ്റർ എന്ന് പറയുന്നത്. സെൻറ്റർ എന്തുണ്ടാവില്ല, പകുതിയേ ഉണ്ടാവുള്ളൂ. ഓക്കെ, ബാക്കി എന്താവില്ല, ഭാഗം ഉണ്ടാവില്ല. ഈ ടൈപ്പ് സെൻറ്ററിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഹാഫ് സെൻറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, ഏകദേശമാണ് ഈ രീതിയിലാണ് കൺസ്ട്രക്ഷൻ വരിക, ഏകദേശമാണ് വരച്ചിരിക്കുന്നത്, കൃത്യമായിട്ടുള്ള ഫിഗർ അല്ല. അപ്പോൾ പകുതി ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ എന്തിനു വേണ്ടിയിട്ടായിരിക്കും, നമുക്ക് ഫേസിങ് ജോബ്, ഈ ഒരു ടൈം ഓർത്തോളൂ, എന്തിനാണ് ഫേസിങ് ജോബ്, ജോബ് ഫേസ് ചെയ്യാൻ വേണ്ടി ബിറ്റ്വീൻ സെൻറ്റൻസിലുള്ള കേസിൽ നമുക്ക് ജോബ് ഫേസ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സെൻറ്ററാണ് എന്ത്, ഹാഫ് സെൻറ്റർ എന്ന് പറയുന്നത്. മറന്നു പോയില്ല എന്ന് വിചാരിക്കുന്നു. കാരണം എല്ലാവരും ഡെഡ് സെൻറ്ററും ലൈഫ് സെൻറ്ററും അതിൻ്റെ ആംഗിളൊക്കെ പഠിക്കും. കുറച്ച് പേരെന്ത് ചെയ്യും, ഈ റിവോൾവിംഗ് സെൻറ്ററൊക്കെ നോക്കിന്ന് വരാം, ഹാഫ് സെൻറ്ററും അതുപോലത്തെ ടിപ്പഡ് സെൻറ്ററൊന്നും ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ നമുക്ക് ആരും ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയേ പറ്റുള്ളൂ, കാരണം അതൊക്കെയാണ് നമുക്ക് മുന്നോട്ടെത്താനുള്ള മാർഗ്ഗങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാണ്, ടിപ്പഡ് സെൻറ്റർ എന്ന് പറയുന്നതാണ് വിയർ റെസിസ്റ്റൻ്റ് ആണ്. അതാണ് അതിൻ്റെ വലിയ പ്രത്യേകത. ഒരു കാർബൈഡോ അല്ലെങ്കിൽ ഹാർഡ് അലോയ് ഉപയോഗിച്ചാണ് ആ ടിപ്പ് ഉണ്ടാക്കുന്നത്. അത് എന്ത് പ്രോസസ്സിലാണ്, ബ്രേസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആ ഷാങ്കിൻ്റെ ഉള്ളിലേക്ക് എന്ത് ചെയ്യുന്നത്, ഉറപ്പിക്കുന്നത്. അതും കൂടി ഒന്ന് ഓർത്ത് വെക്കുക. പിന്നെ റിവോൾവിംഗ് സെൻറ്റർ, അതിൻ്റെ പ്രത്യേകത എന്താണ്, ഫ്രിക്ഷൻലെസ് ആണ്. ഒരു പേരും കൂടിയുണ്ട്, മറന്നു പോകരുത്. റൊട്ടേറ്റിംഗ് സെൻറ്റർ എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്, റിവോൾവിംഗ് സെൻറ്റർ ആണ്. ഓക്കെ, ഇതിൻ്റെ വലിയൊരു പ്രത്യേകത എന്താണ്, ഹെവി ജോബ്സ് നമുക്ക് ഹൈ സ്പീഡിൽ എന്ത് ചെയ്യാൻ പറ്റും, റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിനകത്ത് ബോൾ സെൻറ്റർ പ്രത്യേകത എന്താണ്, സ്യൂട്ടബിൾ ഫോർ ടാപ്പർ ടേണിംഗ്. ടാപ്പർ ടേണിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സെൻറ്ററാണ് ബോൾ സെൻറ്റർ. ഹാഫ് സെൻറ്റർ ഓഫ് ഫേസിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സെൻറ്ററാണ് എന്ത്, ഹാഫ് സെൻറ്റർ. ഇനി ഓർഡിനറി സെൻറ്റർ, ആ പേര് സൂചിപ്പിക്കുന്ന പോലെ സാധാ ജനറൽ വർക്കിന് നമ്മൾ യൂസ് ചെയ്യുന്ന സെൻറ്ററാണ് എന്ത്, ഓർഡിനറി സെൻറ്റർ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മറക്കരുത്, എവിടെയെങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് കിടക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വാട്ട് ഈസ് സ്നർലിംഗ്? ഓപ്ഷൻ എ ഫോമിംഗ് ഓപ്പറേഷൻ, ഓപ്ഷൻ ബി കട്ടിംഗ് ഓപ്പറേഷൻ, സി ഗ്രൂവിംഗ് ഓപ്പറേഷൻ, ഡി ഫിനിഷിംഗ് ഓപ്പറേഷൻ. ചിലക്കെങ്കിലും ഇതിൻ്റെ ഉത്തരം കിട്ടിക്കാണും, അറിയാം. എന്നാലും നമുക്ക് നർലിങ്ങിനെ പഠിക്കാന്ന് വെച്ചാൽ ധാരാളം പഠിക്കാനുണ്ട്. പല ടൈപ്പ് നർലിംഗ് വരുന്നുണ്ട്, അത് സെൽഫ് സെൻറ്റർ ആകുന്നുണ്ട്, അല്ലാത്തതൊക്കെ ഉണ്ട്. പക്ഷെ അത്രയും ഡീപ്പായിട്ടൊന്നും നിങ്ങൾക്ക് KWൻ്റെ എക്സാമുകൾ എന്ത് ചെയ്യാറില്ല, ചോദിക്കാറില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തൽക്കാലം നർലിംഗ് എന്താണെന്നും ഏത് ടൈപ്പ് ഓപ്പറേഷൻ ആണെന്നും എന്ത് ചെയ്യാം, ഒന്ന് നിങ്ങൾ മാത്രം എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെക്കുക. കാരണം ഈ ക്വസ്റ്റ്യൻ പലതവണ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് ആൻസറിലേക്ക് കിടക്കാം. നർലിംഗ് എന്ന് പറഞ്ഞാൽ എന്ത് ഓപ്പറേഷനാണ്? നർലിംഗ് എന്ന് പറഞ്ഞാൽ ഫോമിംഗ് ഓപ്പറേഷനാണ്. ഒരു ഫോം ചെയ്യുന്ന ഓപ്പറേഷനാണ് എന്തെന്ന് പറയുന്നത്, നർലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടേം നിങ്ങൾ ഓർത്തേക്കുക. നർലിംഗ് എന്ന് പറയുന്നത് എന്താണ്, കട്ടിംഗ് ഓപ്പറേഷൻ അല്ല. നമ്മൾ ലേത്തിൽ അധികം ചെയ്യുന്നത് എന്താണ്, കട്ടിംഗ് ഓപ്പറേഷൻ. മെറ്റൽ കട്ട് ചെയ്യാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മെറ്റൽ റിമൂവ് ചെയ്യാണ് ചെയ്യുന്നത്. പക്ഷേ നർലിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ഫോമിംഗ് ഓപ്പറേഷനാണ്. ഓക്കെ, അതേപോലെ തന്നെ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്ന ടൂളിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, നർലിംഗ് ടൂൾ എന്ന് പറയും. ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്ന ടൂളിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നർലിംഗ് ടൂൾ എന്ന് പറയുന്നത്. നർലിംഗ് പ്രധാനമായും ചെയ്യുക എവിടെയാണ്, എക്സ്റ്റേണൽ സർഫസിലാണ്. എക്സ്റ്റേണൽ സർഫസിൽ മാത്രം ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് എന്തെന്ന് പറയുന്നത്, നർലിംഗ് എന്ന് പറയുന്നത്. അതിന് ഉപയോഗിക്കുന്ന ടൂളാണ് എന്ത്, നർലിംഗ് ടൂൾ. അത് ഏത് ഗണത്തിൽപ്പെടുന്നതാണ്, ഒരു പ്രസ്സിംഗ് ടൂളാണ് എന്തെന്ന് പറയുന്നത്, നർലിംഗ് ടൂൾ എന്ന് പറയുന്നത്. മറന്നു പോകരുത്. 2-3 രീതി നമുക്ക് നർൽ ചെയ്യാൻ പറ്റും. ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഇതേ രീതിയിൽ എന്ത് ചെയ്യും, നർൽ ചെയ്യും. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്രോസ് ആയിട്ട് ഇതേപോലെ എന്ത് വരുന്നുണ്ട്, നർലിംഗ് വരുന്നുണ്ട്. പിന്നെ ഡയമണ്ട് പാറ്റേൺ, ഈ രീതിയിലൊക്കെ എന്തുണ്ട്, നർലിംഗ് വരുന്നുണ്ട്. ഇപ്പം 3 വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നർലിംഗ് സാധാരണ ചെയ്യാറുള്ളത്. ഈ ഒരു കേസ് നിങ്ങൾ ഓർത്ത് വെക്കാൻ, നർലിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ഫോമിംഗ് ഓപ്പറേഷനാണ്, ഒരു കട്ടിംഗ് ഓപ്പറേഷൻ അല്ല. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഇൻ കോമ്പൗണ്ട് റെസ്റ്റ് മെത്തേഡ് ദി എമൗണ്ട് ഓഫ് ടാപ്പർ ഫോർ സെറ്റിംഗ് ദി ആംഗിൾ ഈസ് കാൽക്കുലേറ്റഡ് ഫ്രം ദിസ് ഫോർമുല. tan of angle of taper is equal to d minus d divided by L, d minus d divided by 2L, d minus d divided by 4L, none of the mentioned. അപ്പോൾ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും 2 രീതിയിൽ നമ്മൾ സാധാരണ ടേപ്പർ ചെയ്യാറുണ്ട്. ഒന്നെന്താണ്, കോമ്പൗണ്ട് റെസ്റ്റ് മെത്തേഡാണ്. കോമ്പൗണ്ട് റെസ്റ്റ് എവിടെയുള്ള നിങ്ങൾക്കറിയാം, എവിടെയാണ്, നമ്മുടെ കേരേജിൻ്റെ, ലേത്ത് കേരേജിൻ്റെ ഏറ്റവും മുകളിൽ ആരാണുള്ളത്, ടൂൾ പോസ്റ്റാണ്. അതിൻ്റെ തൊട്ട് താഴെയുള്ളൊരു ഭാഗമാണ് എന്തെന്ന് പറയുന്നത്, കോമ്പൗണ്ട് റെസ്റ്റ് എന്ന് പറയുന്നത്. കോമ്പൗണ്ട് സ്ലൈഡ് ഉണ്ടാവും, അതിൻ്റെ താഴെയായിട്ട് എന്തുണ്ടാവും, കോമ്പൗണ്ട് റെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കോമ്പൗണ്ട് റെസ്റ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഡിഗ്രി എന്ത് ചെയ്യാൻ പറ്റും, ശരിക്കാൻ സാധിക്കും. എന്തിനു വേണ്ടിയിട്ട്,
ടേപ്പർ ടേണിങ് ചെയ്യാൻ വേണ്ടിയിട്ട് 4 രീതിയിലാണ് സാധാരണ ലെയ്ത്തിൽ ചെയ്യാറുള്ളത്. അത് 2 രീതിയിൽ ചെയ്യുമ്പോഴുള്ള ഇക്വേഷൻ, ടേപ്പർ ആംഗിൾ കാണാനുള്ള ഇക്വേഷൻ PSC നിരവധി തവണ എന്തായിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ 2 ഇക്വേഷൻ നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. കാരണം ഇനിയും ചോദിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആൻസർ എന്താണെന്നും അതേപോലെ തന്നെ ടെയിൽ സ്റ്റോക്ക് ഓഫ്സെറ്റ് മെത്തേഡ് ചെയ്യുമ്പോഴുള്ള ഇക്വേഷൻ എന്താണെന്നും നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാം. ഇവിടെ ചോദിച്ചിരിക്കുന്ന കോമ്പൗണ്ട് റെസ്റ്റ് മെത്തേഡാണ്. കോമ്പൗണ്ട് റെസ്റ്റ് മെത്തേഡിൽ നമ്മൾ ടേപ്പർ ആംഗിൾ കാണാനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ ടാൻ ഓഫ് ആംഗിൾ ഓഫ് ടേപ്പർ കാണാനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ D-D/2L ആണ്. ടേപ്പർ നിങ്ങൾക്കറിയാം അല്ലേ, ഇതാണ് നമ്മുടെ എന്തൊരു ടേപ്പർ എന്ന് പറയുന്നത്. ഇനി 2 ഡയമീറ്റർ ഉണ്ടാവും, ഒന്ന് ഒരു വലിയ ഡയമീറ്ററും ഒരു ചെറിയ ഡയമീറ്റർ ഉണ്ടാവും. അപ്പോൾ വലിയ ഡയമീറ്റർ നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ലെറ്ററാണ് എന്ത്, D എന്ന് പറയുന്നത്. സ്മോൾ ഡയമീറ്റർ ഇൻഡിക്കേറ്റ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യുന്നു, സ്മോൾ d യൂസ് ചെയ്യുന്നു. ഈ ലെങ്ത് ആണ് നമ്മൾ എന്തായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, L ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ 3 വാല്യൂ തന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര ഡിഗ്രിയിൽ കോമ്പൗണ്ട് റെസ്റ്റ് ചെരിക്കണം എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണ്ടെത്താൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ടാൻ ഓഫ് ആംഗിൾ ഓഫ് ടേപ്പർ എന്ന് പറഞ്ഞാൽ കോമ്പൗണ്ട് റെസ്റ്റ് മെത്തേഡിലെ ഇക്വേഷൻ എന്താണ്, D-D/2L ആണ്, മറന്നു പോകരുതേ. ഇനി ടെയിൽ സ്റ്റോക്ക് ഓഫ്സെറ്റ് മെത്തേഡിലും എന്ത് ചെയ്യാറുണ്ട്, ഇക്വേഷൻ ചോദിക്കാറുണ്ട്. ചില കേസിൽ പ്രോബ്ലം വരെ ചോദിച്ച് കണ്ടിട്ടുണ്ട്, ഓരോ വാല്യൂ തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ടെയിൽ സ്റ്റോക്ക് ഓഫ്സെറ്റ് മെത്തേഡ് ആണെങ്കിൽ ടെയിൽ സ്റ്റോക്ക് നമ്മൾ കുറച്ച് എന്ത് ചെയ്യുന്നു, ചെരിച്ച് വെച്ചുകൊണ്ട് നമ്മൾ ടെയിൽ സ്റ്റോക്ക് ഓഫ്സെറ്റ് മെത്തേഡിലാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ D-D/L/2L ആണ്. ഓക്കെ, എന്താണ് D-D/L/2L. ഇവിടെയും ക്യാപിറ്റൽ D സൂചിപ്പിക്കുന്നത് ബിഗ്ഗർ ഡയമീറ്റർ ആണ്, സ്മോൾ d സൂചിപ്പിക്കുന്നത് എന്താണ്, സ്മോൾ ഡയമീറ്റർ ആണ്. ഇനിയുള്ള 2 L ആണ്, ക്യാപിറ്റൽ L ഉണ്ട് സ്മോൾ L ഉണ്ട്. അതിൽ ക്യാപിറ്റൽ L സൂചിപ്പിക്കുന്നത് ലെങ്ത് ഓഫ് ജോബ് ആണ്, ജോബിൻ്റെ ടോട്ടൽ ലെങ്ത്തിനെയാണ് എന്ത് ചെയ്യുന്നത്, ക്യാപിറ്റൽ L കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി സ്മോൾ L എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെങ്ത് ഓഫ് ടേപ്പർ ആണ്. ഓക്കെ, ടേപ്പറിൻ്റെ ലെങ്ത്തുമാണ് എന്ത് ചെയ്യുന്നത്, സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇക്വേഷൻ എന്ത് ചെയ്യുക, ഓർത്ത് വെച്ചോളൂ. ടെയിൽ സ്റ്റോക്ക് ഓഫ്സെറ്റ് മെത്തേഡ് ആണെങ്കിൽ D-D/L/2L. എന്നാൽ കോമ്പൗണ്ട് റെസ്റ്റ് മെത്തേഡ് ആകുമ്പോൾ D-D/2L. ഓരോ വാല്യൂം എന്തിനാണെന്നും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്ത് വെക്കണം. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രോബ്ലംസും ചോദിച്ച് കണ്ടിട്ടുണ്ട്. കാരണം 1 മാർക്ക് നമുക്ക് സിമ്പിളായി കിട്ടുന്നതാണ്, അത്രയും വലിയൊരു കാൽക്കുലേഷൻ വരുന്ന കേസൊന്നുമല്ല. ഈ ഒരു കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെക്കുക. ഇതിനോടൊപ്പം തന്നെ ലേത്തിൽ ഞാൻ പറഞ്ഞു പ്രധാനമായും 4 രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, ടേപ്പർ ടേണിങ് ചെയ്യുന്നത്. അത് ചെയ്യുമ്പോഴുള്ള ഓരോന്നിനും ഓരോ അഡ്വാൻറ്റേജും ഓരോ ഡിസഡ്വാൻറ്റേജും ഉണ്ട്. അപ്പോൾ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഏതൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യാം, അതും നോക്കിയിട്ട് എന്ത് ചെയ്യാം, മനസ്സിലാക്കാം. അപ്പോൾ ഇതും കൂടി ചേർത്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കതും ഉപകാരപ്പെടും. കാരണം വെച്ചാൽ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും പഠിക്കും. ഇനി ഇതിൻ്റെ ഞാൻ പറയാൻ പോകുന്ന ബാക്കി കാര്യങ്ങൾ നിരവധി പേർ എന്ത് ചെയ്യില്ല, സാധാരണയായിട്ട് റെഫർ ചെയ്യാറില്ല. കാരണം ഈ ഒരു എക്സാമിന് വരില്ല എന്നൊക്കെ വിചാരിച്ച് മാറി നിൽക്കാൻ ചാൻസ് ഉണ്ട്. എന്നാൽ നമ്മുടെ സിലബസിൽ നമുക്ക് എന്ത് ഇതും കൂടി നോക്കി എന്തേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു 4 മെത്തേഡും ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെയാണ് ഫോം ടൂൾ മെത്തേഡ്. ഫസ്റ്റ് വൺ എന്താണ്, ഫോം ടൂൾ മെത്തേഡ്. ടൂൾ എന്ത് ചെയ്യുക, ഫോം ചെയ്തുകൊണ്ട് ഒരു ചെറിയ ടേപ്പർ, വളരെ ചെറിയ ടേപ്പർ എന്ത് ചെയ്യുക, പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് എന്താ പറയുക, ഫോം ടൂൾ മെത്തേഡ്. ടൂൾ എന്ത് ചെയ്യും, ആ രീതിയിൽ നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കും. ചെറിയൊരു ഡിഗ്രി ചെരിഞ്ഞിട്ട് എന്ത് ചെയ്യും, നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കും. എന്നിട്ട് ഡയറക്റ്റ് എന്ത് ചെയ്യും, ടൂൾ കൊണ്ടുപോയി എന്ത് ചെയ്തെടുക്കും, ആ ഭാഗത്തേക്ക് നമ്മൾ പുഷ് ചെയ്യും. ഓക്കെ, ആ രീതി നമ്മൾ ചെയ്തെടുക്കുന്ന ടൈപ്പ് മെത്തേഡിനാണ് ഫോം ടൂൾ മെത്തേഡ് എന്ന് പറയുന്നത്. സാധാരണ മാസ് പ്രൊഡക്ഷനിലാണ് എന്ത് ചെയ്യുന്നത്, ഫോം ടൂൾ മെത്തേഡ് യൂസ് ചെയ്യുന്നത്. വളരെ ചെറിയൊരു ടേപ്പർ, സ്മോൾ ലെങ്ത് ടേപ്പർ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ കൂടുതലായിട്ട് ഓർത്ത് വെക്കേണ്ട, കാരണം ഇതിൻ്റെ ബേസിൽ ഒരു ചോദ്യം ഇതുവരെ ചോദിച്ച് കണ്ടിട്ടില്ല. ഓക്കെ, പിന്നെ ശ്രദ്ധിക്കണം, ഫോം ടൂൾ മെത്തേഡിൽ നമ്മൾ ചെയ്യുന്നത് കോമ്പൗണ്ട് റെസ്റ്റ് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മൂവ് ചെയ്യുന്നത്. അല്ലാണ്ട് കേരേജിലെ വേറെ പാർട്ടൊന്നല്ല. ഇതാണ് കോമ്പൗണ്ട് റെസ്റ്റ് മൂവ് ചെയ്തുകൊണ്ട് തന്നെ ടേപ്പർ പ്രൊഡ്യൂസ് ചെയ്യുന്ന മെത്തേഡാണ് എന്ത്, ഫോം ടൂൾ മെത്തേഡ് എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്ന കേസ് നമ്മൾ കേരേജ് എന്ത് ചെയ്യണം, ടോട്ടലായിട്ട് ലോക്ക് ചെയ്യണം. കാരണം കേരേജ് എന്ത് ചെയ്യാൻ പാടില്ല, ആ ഒരു ആക്ഷന് പുറകിലോട്ടേക്ക് പോവാൻ പാടില്ല. അതുകൊണ്ട് ഒരു കേരേജ് നമ്മൾ ലോക്കാക്കിക്കൊണ്ടാണ് എന്ത് ചെയ്യുള്ളൂ, ഫോം ടൂൾ മെത്തേഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെക്കുക. ഇനി നമുക്ക് വേണ്ട രണ്ടാമത്തെ ആൾ സിവലിംഗ് കോമ്പൗണ്ട് സ്ലൈഡ് മെത്തേഡ് അല്ലെങ്കിൽ കോമ്പൗണ്ട് റെസ്റ്റ് മെത്തേഡ്. ഇതിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. സിവലിംഗ് കോമ്പൗണ്ട് സ്ലൈഡ് മെത്തേഡിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇൻറ്റേർണലായിട്ടും എക്സ്റ്റേണലായിട്ടും നമുക്ക് ടേപ്പർ എന്ത് ചെയ്യാൻ പറ്റും, പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ പ്രത്യേകതയാണ് ഇൻറ്റേർണലും എക്സ്റ്റേണലും പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ സ്റ്റീപ്പ് ടേപ്പർ, വളരെ കുത്തനെയുള്ള ചെങ്കുത്തായ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ആ ടൈപ്പ് ടേപ്പർ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കും. ഏത് മെത്തേഡിൽ, സിവലിംഗ് കോമ്പൗണ്ട് സ്ലൈഡ് മെത്തേഡ് അല്ലെങ്കിൽ കോമ്പൗണ്ട് റെസ്റ്റ് മെത്തേഡിൽ. പക്ഷേ പ്രധാനപ്പെട്ട ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് എന്തേ,
ഹാൻഡ് ഫീഡ് മാത്രമേ കൊടുക്കാൻ സാധിക്കുള്ളൂ. കാരണം എന്താ, ഞാൻ പറഞ്ഞു നമ്മുടെ കേരേജിൽ പവർ ഫീഡ് ഓട്ടോമാറ്റിക്കായി മൂവ് ചെയ്യുന്ന രണ്ട് ഭാഗങ്ങളേ ഉള്ളൂ. ഒന്ന് കേരേജ് ടോട്ടലായിട്ട് മൂവ് ചെയ്യും, ക്രോസ് സ്ലൈഡും നമുക്ക് ഓട്ടോമാറ്റിക്കായി കൊടുക്കാം. എന്നാൽ കോമ്പൗണ്ട് റെസ്റ്റ് അല്ലെങ്കിൽ കോമ്പൗണ്ട് സ്ലൈഡ് നമുക്ക് എന്താക്കാൻ സാധിക്കില്ല, ഓട്ടോമാറ്റിക് ഫീഡ് കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഹാൻഡ് ഫീഡ് ആകുന്നത് കൊണ്ട് തന്നെ അതിന് ഫിനിഷിങ് കാര്യങ്ങളൊക്കെ കുറയാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ത്രെഡ്സ് ഓൺ ടാപ്പർ പോർഷൻ കനോട്ട് ബി പ്രൊഡ്യൂസ്ഡ്. ടാപ്പർ ആയിട്ടുള്ള ത്രെഡ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കില്ല, കാരണം വെച്ചാൽ ഓട്ടോമാറ്റിക് ഫീഡ് ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഒന്നും പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കാത്തത്. ഇതിൽ സ്റ്റീൽ ടാപ്പറിൻ്റെ കേസും അതേപോലെ ഇതിൻ്റെ ഡിസ്അഡ്വാൻറ്റേജും, ഏത് സിവിലിംഗ് കോമ്പൗണ്ടേഴ്സിൻ്റെ ഡിസ്അഡ്വാൻറ്റേജും എന്തായിട്ടുണ്ട് പല തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും പറ്റുമെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തതാണ് ടെയിൽ സ്റ്റോക്ക് ഓഫ്സെറ്റ് മെത്തേഡ്. അതിൻ്റെ ഇക്വേഷൻ നമ്മൾ പഠിച്ചത് D - D ഇൻറ്റു L ഡിവൈഡ് ബൈ 2L എന്ന് പറയുന്നത് അല്ലേ. അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ടെയിൽ സ്റ്റോക്ക് ഓഫ്സെറ്റ് മെത്തേഡിൽ ബിറ്റ്വീൻ സെൻറ്റേഴ്സ് അല്ലേ, ഹെഡ് സ്റ്റോക്കിനും ടെയിൽ സ്റ്റോക്കിനിടയിലായിരിക്കും വർക്ക് എന്തെങ്കിലും ഫിക്സ് ആയിട്ടുണ്ടാകുക. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പവർ ഫീഡ് നമുക്ക് എന്തെങ്കിലും കൊടുക്കാൻ സാധിക്കും, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ടേപ്പർ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഗുഡ് സർഫസ് ഫിനിഷ് നമുക്ക് എന്ത് ചെയ്യും, ലഭിക്കും. പിന്നെ മാക്സിമം ലെങ്ത് ഓഫ് ടേപ്പർ ക്യാൻ ബി പ്രൊഡ്യൂസ്ഡ് അല്ലേ, ബിറ്റ്വീൻ സെൻറ്റേഴ്സ് ആയതുകൊണ്ട് രണ്ട് സെൻറ്റേഴ്സിൻ്റെ ഇടയിലാണ് നമുക്ക് എന്ത് ചെയ്യാം, അത്രയും ലെങ്ത്തിലുള്ള എന്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കും, ടേപ്പർ നമുക്ക് എന്ത് ചെയ്യാം, പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ എക്സ്റ്റേണൽ ത്രെഡാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു ഡിസ്അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ എക്സ്റ്റേണൽ ആയിട്ടുള്ള ടേപ്പർ മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ഇൻറ്റേർണൽ ആയിട്ടുള്ള ടേപ്പർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ ഇതും ചോദിച്ചിട്ട് എന്ത്, ടെയിൽ സ്റ്റോക്ക് ഓഫ്സെറ്റ് മെത്തേഡിൻ്റെ ഡിസ്അഡ്വാൻറ്റേജ് ആണ് ചോദിച്ചത്. എന്താണ്, ഓൺലി എക്സ്റ്റേണൽ ടേപ്പർ ക്യാൻ ബി ടേൺഡ്. അതും എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. സിവിലിംഗ് കോമ്പൗണ്ട് സ്ലൈഡ് മെത്തേഡിൻ്റെ സ്റ്റീപ്പ് ടേപ്പറും അതിൻ്റെ ഡിസ്അഡ്വാൻറ്റേജും ഒന്ന് എന്ത് ചെയ്യുക, ഓർമ്മിക്കുക. ലാസ്റ്റ് വൺ, ടേപ്പർ ടേണിംഗ് ബൈ അറ്റാച്ച്മെൻറ്റ്. ഇത് മോഡേൺ ലേറ്റിൽ കാണുന്ന ഒരു മെക്കാനിസം ആണ്. പുതിയൊരു അറ്റാച്ച്മെൻറ്റ് എന്ത് ചെയ്യുക, ലേത്തിനൊപ്പം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനാണ് ഇത് ടേപ്പർ ടേണിംഗ് അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. ഇത് മറ്റുള്ള കുറേ ടൈപ്പിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഡിസ്അഡ്വാൻറ്റേജ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മിനിമൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതായത് ബോത്ത് ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേണൽ ടേപ്പർ ക്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രൊഡ്യൂസ് ചെയ്യാം. ത്രെഡുള്ള ഇൻറ്റേർണൽ എക്സ്റ്റേണൽ ടേപ്പർ നമുക്ക് എന്ത് ചെയ്യാൻ, കട്ട് ചെയ്യാൻ സാധിക്കും, പവർ ഫീഡും കൊടുക്കാൻ സാധിക്കും, ലെങ്തി ടേപ്പറും കൊടുക്കാൻ സാധിക്കും. പക്ഷേ ഒരേ ഒരു അഡ്വാൻറ്റേജേ ഉള്ളൂ, എന്താണ്, ഓൺലി ലിമിറ്റഡ് ടേപ്പർ ആംഗിൾ ക്യാൻ ബി ടേൺഡ്. ലിമിറ്റ് ആയിട്ടുള്ള ടേപ്പർ ആംഗിളിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, ടേൺ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസ്അഡ്വാൻറ്റേജ് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. ഇതിൻ്റെ ടേപ്പർ ടേണിംഗ് അറ്റാച്ച്മെൻറ്റിന് എന്താണ്, ലിമിറ്റഡ് ആയിട്ടുള്ള ടേപ്പർ ആംഗിൾ മാത്രമേ നമുക്ക് ടേൺ ചെയ്യാൻ സാധിക്കുള്ളൂ. ടെയിൽ സ്റ്റോക്ക് ഓഫ്സെറ്റിൻ്റെ ഡിസ്അഡ്വാൻറ്റേജ് എന്തായിരുന്നു, എക്സ്റ്റേണൽ ടേപ്പർ മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുള്ളൂ. എന്നാൽ സിവിലിംഗ് കോമ്പൗണ്ടിൻ്റെയോ നമുക്ക് ഹാൻഡ് ഫീഡ് മാത്രമേ കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രത്യേകത, ഈ ഒരു പോയിന്റ് കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ കൂടെ നോട്ട് ചെയ്ത് വെക്കുക. ഞാൻ ഉറപ്പായിട്ട് പറയുന്നു, ഇതൊന്നും പലരും സിവിൽ കഴിഞ്ഞാൽ പലരും ഈ ഒരു ഭാഗം ശ്രദ്ധിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ചില ക്വസ്റ്റ്യൻസാണ് നമുക്ക് എന്ത് റാങ്ക് മേക്കിംഗ് നമുക്ക് തീരുമാനിക്കുന്നില്ലേ. അപ്പോൾ എല്ലാവരും പഠിക്കാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. സിലബസിനോട് അനുബന്ധിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അത് നിങ്ങൾക്ക് നാളെ എന്തേ ഉള്ളൂ, ഉപകാരപ്പെടുകയേ ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വിച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് ഓൾസോ നോൺ ആസ് ദി ട്രാവലിംഗ് സ്റ്റഡി? ഓപ്ഷൻ എ ഫിക്സഡ് സ്റ്റഡി റെസ്റ്റ്, ഓപ്ഷൻ ബി ഫോളോ ഓവർ സ്റ്റഡി റെസ്റ്റ്, ഓപ്ഷൻ സി ഫിക്സഡ് സ്റ്റഡി റെസ്റ്റ് ആൻഡ് ഫോളോ ഓവർ സ്റ്റഡി റെസ്റ്റ് ബോത്ത്, ഓപ്ഷൻ ഡി നൺ ഓഫ് ദി മെൻഷൻ. അപ്പോൾ സ്റ്റഡി റെസ്റ്റിൻ്റെ പല ക്വസ്റ്റ്യൻ നിങ്ങൾ പല രീതിയിൽ കണ്ടിട്ടുണ്ടാവും. എന്നാൽ നമുക്ക് എക്സാമിൻ്റെ ആ ഒരു വ്യൂ പോയിന്റിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ കുറച്ച് പോയിന്റുകളും കൂടി സ്റ്റഡി റെസ്റ്റിനെ കുറിച്ച് മനസ്സിലാക്കണം. എന്തിനാണ് സ്റ്റഡി റെസ്റ്റ്, ഏതൊക്കെ ടൈപ്പാണ്, അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് മെറ്റീരിയലും ഇത്രയും അറിഞ്ഞാൽ തന്നെ നമുക്ക് ആ സ്റ്റഡി റെസ്റ്റിൻ്റെ കേസ് ചോദിക്കുന്ന ഏതൊരു ക്വസ്റ്റ്യനും നിങ്ങൾക്ക് എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആൻസറിലേക്ക് കടക്കാം. അത് നമുക്ക് സ്റ്റഡി റെസ്റ്റ് എന്തിനായി യൂസ് ചെയ്യുന്നത് നോക്കാം. ലോങ് സ്ലെൻഡർ വർക്ക് പീസ് നമ്മൾ ലേത്തിൽ ടേൺ ചെയ്യുന്ന കേസിൽ നമുക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസാണ്, ഒരു ആക്സസറീസാണ് എന്തെന്ന് പറയുന്നത്, സ്റ്റഡി റെസ്റ്റ് എന്ന് പറയുന്നത്. രണ്ട് ടൈപ്പ് സ്റ്റഡി റെസ്റ്റാണ്. ഒന്നാണെന്ത്, ഫിക്സഡ് സ്റ്റഡി റെസ്റ്റ്, രണ്ടാമത്തത് ഫോളോ ഓവർ സ്റ്റഡി റെസ്റ്റ്. ഓക്കെ, അപ്പോൾ ആ കാര്യം അത് ഓർമ്മിച്ചോളൂ. സ്റ്റഡി റെസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് തരമാണ്. ഒന്ന് ഫിക്സഡ് സ്റ്റഡി റെസ്റ്റും രണ്ടാമത്തത് ഫോളോ ഓവർ സ്റ്റഡി റെസ്റ്റും. നിങ്ങൾ ഈ ഫിഗറിൽ കാണുന്ന ഈ ഒരു സ്റ്റഡി റെസ്റ്റ് ആണ് എന്തെന്ന് പറയുന്നത്, ഫിക്സഡ് സ്റ്റഡി റെസ്റ്റ് എന്ന് പറയും. ഇതാണെന്ത്, ഫിക്സഡ് സ്റ്റഡി റെസ്റ്റ്. ഓക്കെ, ഈ കാണുന്ന ആളാണ് എന്തെന്ന് പറയുന്നത്, ഫോളോ ഓവർ സ്റ്റഡി റെസ്റ്റ് എന്ന് പറയുന്നത്. ആ ഫിഗർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഡിഫറൻസും കാര്യങ്ങളൊക്കെ എന്തായിട്ടുണ്ടാവും, മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഫിക്സഡ് സ്റ്റഡി റെസ്റ്റ് ആ പേര് സൂചിപ്പിക്കുന്നത് ഫിക്സ് ആയിരിക്കും, ഒരു ബെഡ് എന്താക്കുക, ഒരു ഫിക്സ് ആയിട്ട് സ്റ്റേഷനറി ആയിട്ട് നമ്മൾ നിർത്തുന്ന സ്റ്റഡി റെസ്റ്റ് നമ്മൾ ഫിക്സഡ് സ്റ്റഡി റെസ്റ്റ് എന്ന് പറയുന്നത്. അതിന് 3 പേഡ് ഉണ്ടാവും, 3 അഡ്ജസ്റ്റബിൾ പേഡ് ഉണ്ടാവും. ഈ ഭാഗത്തെയാണ് നമ്മൾ പേഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ പേഡിനാണ് നമ്മൾ അഡ്ജസ്റ്റബിൾ പേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഫിക്സഡ് സ്റ്റഡി റെസ്റ്റിൽ എത്ര അഡ്ജസ്റ്റബിൾ പേഡ് ഉണ്ടാവും, 3 പേഡ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഒരു നട്ട് കാണാം. ഈ നട്ട് ലൂസായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, മുകളിലോട്ടേക്ക് ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ വർക്ക്
ഇതിൻ്റെ ഗ്യാപ്പിലാണ് വരിക. അതിനുശേഷം നമുക്ക് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് ഈ പേഡ് വെച്ച് നമ്മൾ വർക്ക് എന്ത് ചെയ്യുന്നു, അഡ്ജസ്റ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നു. ഓക്കെ, അപ്പോൾ ഫിക്സഡ് സ്റ്റഡി റെസ്റ്റ് എവിടെയാണ് ഫിക്സ് ചെയ്യുക? ലേത്ത് ബെഡിലാണ് ഫിക്സ് ചെയ്യുക. നിശ്ചിത ഒരു പൊസിഷൻ ഉണ്ടാവും. എവിടെ വേണമെങ്കിലും ബെഡിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫിക്സ് ചെയ്യാൻ സാധിക്കും. 3 പേഡ് ഉണ്ടാവും. ഇനി ഫോളോവർ സ്റ്റഡി റെസ്റ്റ് ആണെങ്കിൽ അത് എവിടെയാണ് ഫിക്സ് ചെയ്തിട്ടുണ്ടാകുക? ഫിക്സഡ് ഇൻ ടു ദി സാഡിൽ ഓഫ് ദി ലേത്ത്. ലേത്തിൻ്റെ സാഡിലാണ് എന്ത് ഫിക്സ് ചെയ്തിട്ടുണ്ടാകുക? ഫോളോവർ സ്റ്റഡി റെസ്റ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടാകുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? വിച്ച് ഈസ് ആൾസോ നോൺ ആസ് ദി ട്രാവലിംഗ് സ്റ്റഡി എന്നാണ് ചോദിച്ചല്ലേ. അപ്പോൾ ഫോളോവർ സ്റ്റഡി റെസ്റ്റിൻ്റെ മറ്റൊരു പേരാണ് എന്ത്? ട്രാവലിംഗ് സ്റ്റഡി റെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിന് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കും, ഒരു സ്ഥലത്ത് ഫിക്സഡ് അല്ല. അതുകൊണ്ടാണ് ഫോളോവർ സ്റ്റഡി അല്ലെങ്കിൽ ട്രാവലിംഗ് സ്റ്റഡി എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? ഇനി 2 പേഡേ ഉണ്ടാവുള്ളൂ. യൂഷ്വലി 2 പേഡ്, ഒന്നുണ്ടോ, ഒന്ന് മുകളിലും ഒന്ന് ഈ ഒരു ഭാഗത്തും. അപ്പോൾ കട്ടിംഗ് ടൂൾ ഈ ഒരു ഡയറക്ഷനിലാണ് വരിക. അപ്പോൾ ഒന്ന് കട്ടിംഗ് ടൂളിൻ്റെ ആ ഫോഴ്സിന് എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒന്നിങ്ങനെ ഈ ഒരു ഫോഴ്സ് വരുന്ന കേസിൽ തന്നെ ചിലപ്പോൾ വർക്ക് പീസ് മുകളിലോട്ടേക്ക് എന്താ ഒന്ന് റൈസ് ആകാനൊക്കെ ചാൻസ് ഉണ്ട്. അതിനെ പ്രിവെൻറ്റ് ചെയ്യാണ് മുകളിൽ എന്ത് കൊടുത്തിരിക്കുന്നത്, വേറൊരു പേഡും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ 2 പേഡുകൾ മാത്രമുള്ള റെസ്റ്റിനെയാണ് നമ്മൾ ഫോളോവർ സ്റ്റഡി റെസ്റ്റ് എന്ന് പറയുന്നത്. അത് ലേത്തിൽ എവിടെയാണ് ഫിക്സ് ചെയ്തിട്ടുണ്ടാകുക? ലേത്ത് സാഡിലാണ് ഫിക്സ് ചെയ്തിട്ടുണ്ടാകുക. ലേത്ത് സാഡിൽ നിങ്ങൾക്കറിയാലോ, കേരേജിൻ്റെ മുകൾ ഭാഗം, ബെഡിൽ പരന്ന് കിടക്കുന്ന ഭാഗം, എച്ച് ഷേപ്പ്ഡ് കാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഭാഗം, അതിലാണ് എന്ത് ചെയ്യുന്നത്, ഫോളോവർ സ്റ്റഡി റെസ്റ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടൂൾ ഏതൊക്കെ രീതിയിൽ മൂവ് ചെയ്യുന്നോ അതിൻ്റോടൊപ്പം തന്നെ ആര് മൂവ് ചെയ്യും? ഫോളോവർ സ്റ്റഡി റെസ്റ്റ് മൂവ് ചെയ്യും. അപ്പോൾ ഈ ഒരു പോയിന്റ് കൂടി നിങ്ങൾ നിർബന്ധമായി ഓർത്ത് വെച്ചിരിക്കണം. കാരണം ഈ പാഡ് നിർമ്മിച്ചിരിക്കുന്നത് മെറ്റീരിയൽ ഏതാണെന്ന് പലതവണ ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? ബ്രാസ് ആണ്. ഓക്കെ, ബ്രാസ് ഉപയോഗിച്ചാണ് സ്റ്റഡി റെസ്റ്റിൻ്റെ പാഡുകൾ നിർമ്മിക്കുന്നത്. പിന്നെ അത് ഫിക്സ് ചെയ്തിരിക്കുന്ന ഭാഗം ഫോളോവർ ആകുമ്പോൾ സാഡിൽ ഓഫ് ലേത്തും, ഫിക്സഡ് ആകുമ്പോൾ ബെഡിലാണ് എന്ത് ചെയ്യുന്നത്, ഉറപ്പിച്ചിരിക്കുന്നത്. ആ കാര്യം ഓർത്തോളുക. പിന്നെ ഫോളോവർ സ്റ്റഡി റെസ്റ്റിൻ്റെ മറ്റൊരു പേരാണ് എന്തെന്ന് പറഞ്ഞാൽ ട്രാവലിംഗ് സ്റ്റഡി റെസ്റ്റ്. അതും കൂടി എന്ത് ചെയ്യാൻ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. പിന്നെ ഇത് പഠിക്കുന്ന കൂട്ടത്തിൽ 2 കാര്യങ്ങൾ കൂടി പഠിക്കുക. ബ്രാസ് എന്ന് പറഞ്ഞ ഒരു അലോയ് ആണ്. ആരുകളൊക്കെ തമ്മിൽ ചേർന്നിട്ടുള്ള അലോയ്? ബ്രാസ് എന്ന് പറഞ്ഞ ഒരു അലോയ് ആണ്. 2 പേർ ചേർന്നിട്ടാണ് ബ്രാസ് നിർമ്മിക്കുന്നത്. പ്രധാനമായി ആരൊക്കെയാണ്? കോപ്പറും സിങ്കും കൂടി ചേർന്ന അലോയാണ് ബ്രാസ് എന്ന് പറയുന്നത്. ഇതേ നമ്മൾ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ചോദിക്കുന്ന ഒരാളാണ് എന്ത്? ബ്രോൺസ്. എന്താണ്? ബ്രോൺസ് ആരൊക്കെ തമ്മിലാണ്? കോപ്പർ ഉണ്ട്, പിന്നെ ആരാണ്? ടിന്നും. കോപ്പറും ടിന്നും ചേർന്ന അലോയാണ് എന്ത്? ബ്രോൺസ് എന്ന് പറയുന്നത്. അപ്പോൾ പഠിക്കുന്ന കേസിൽ ഇതും കൂടുതൽ ചേർത്ത് പഠിക്കുക. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ പ്രകാരം ട്രാവലിംഗ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ ആരാണ്? ഫോളോവർ സ്റ്റഡി റെസ്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. 5ാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Where the driver pin is used? Option A driving plate, option C catch plate, option C angle plate, option D face plate. ഇതൊക്കെ ലേറ്റ് ആക്സസറിയും വർക്ക് ഹോൾഡിംഗ് ഡിവൈസുമായി ബന്ധപ്പെട്ട് വരുന്ന ആൾക്കാരുമാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഡ്രൈവിംഗ് പ്ലേറ്റ് എന്താ, കേച്ച് പ്ലേറ്റ് എന്താ, ഫേസ് പ്ലേറ്റ് എന്താ. ആംഗിൾ പ്ലേറ്റ് നമുക്ക് പിന്നീട് പറയാം. അത് നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ, ഡ്രൈവിംഗ് പ്ലേറ്റും കേച്ച് പ്ലേറ്റും ഫേസ് പ്ലേറ്റും, അതിൻ്റെ കൂടെ ലേത്ത് ഏരിയസും എന്താണെന്നും ഈ ഒരു ആൻസർ പറയുന്ന കേസിൽ അതും കൂടി നമുക്ക് മനസ്സിലാക്കാം. ആദ്യം നമുക്ക് ഡ്രൈവിംഗ് പ്ലേറ്റ് നോക്കാം. ഡ്രൈവിംഗ് പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഫിഗർ കാണുന്നുണ്ടാവും. അതിനാണ് ഫിഗർ കൊടുത്തത്. ഇതാണ് എന്തെന്ന് പറയുന്നത് ഡ്രൈവിംഗ് പ്ലേറ്റ് എന്ന് പറയുന്നത്. ഇറ്റ് ഡിസൈൻഡ് വിത്ത് എ പ്രൊജക്റ്റഡ് പിൻ വിച്ച് ലൊക്കേറ്റഡ് സ്ട്രേറ്റ് ടെയിൽ ഓഫ് ദി ലേത്ത് ഏരിയസ്. അപ്പോൾ ലേത്ത് ഏരിയസിൻ്റെ കേസ് നമുക്ക് നോക്കാം. അതിന് മുമ്പേ ഓർമ്മിക്കോ, ഒരു ഡിസൈൻ വിത്ത് എ പ്രൊജക്റ്റഡ് പിൻ, ഒരു പുറത്തോട്ടേക്ക് ഒരു പിന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുക നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഈ ടൈപ്പ് പ്ലേറ്റിനെയാണ് നമ്മൾ ഡ്രൈവിംഗ് പ്ലേറ്റ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? വെറുതെ ഡ്രൈവർ പിൻ ഈസ് യൂസർ എന്നാണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി ആൻസറിലേക്ക് എന്തേ കിടക്കാം? ഓപ്ഷൻ എ ഡ്രൈവിംഗ് പ്ലേറ്റ് ആണ് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ എന്തിനാണ് ഈ പ്ലേറ്റ് യൂസ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാലോ, ഡ്രൈവിംഗ് പ്ലേറ്റ് യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ കേച്ച് പ്ലേറ്റാലും ഡ്രൈവിംഗ് പ്ലേറ്റാലും യൂസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ട്രാൻസ്മിറ്റിംഗ് ഡ്രൈവ് ടു ദി വർക്ക്. ഡ്രൈവിന് എന്ത് ചെയ്യുക? വർക്കിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഡിവൈസ് ആണ് എന്തെന്ന് പറയുന്നത് ഈ ഡ്രൈവിംഗ് പ്ലേറ്റും കേച്ച് പ്ലേറ്റും എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഡ്രൈവിംഗ് പ്ലേറ്റും കേച്ച് പ്ലേറ്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് പ്ലേറ്റിൽ എന്താണുള്ളത്? ഒരു പ്രൊജക്റ്റഡ് പിന്നാണ് പുറത്തോട്ടേക്ക് തള്ളി നിൽക്കുന്നത് അല്ലേ, നിങ്ങൾ ഫിഗറിൽ കാണുന്നുണ്ടാവും. എന്നാൽ കേച്ച് പ്ലേറ്റിലോ ഒരു യു സ്ലോട്ടാണ്. ഇതാണ് നിങ്ങൾ കാണുന്നതാണ് എന്ത്? കേച്ച് പ്ലേറ്റ് എന്ന് പറയുന്നത്. കണ്ടോ, ഒരു സ്ലോട്ട് കണ്ടില്ലേ, ഒരു എലിപ്റ്റിക്കൽ യു സ്ലോട്ട്. ആ ടൈപ്പ് പ്ലേറ്റിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കേച്ച് പ്ലേറ്റ് എന്ന് വിളിക്കുന്നത്. എന്താണ്? ഒരു യു ടൈപ്പ് എലിപ്റ്റിക്കൽ സ്ലോട്ട് കൊടുത്തിരിക്കുന്ന ഒരു പ്ലേറ്റ്, അതാണ് എന്ത്? കേച്ച് പ്ലേറ്റ് എന്ന് പറയുന്നത്. 2 യൂസിന് എന്തിനാണ്? ഡ്രൈവ് ട്രാൻസ്മിറ്റ് ചെയ്യാൻ, എങ്ങോട്ടേക്ക്? വർക്കിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതിൽ ഉപയോഗിക്കുന്ന കേരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ബെൻഡ് ടെയിലാണ് എന്ത് ചെയ്യുന്നത്? യൂസ് ചെയ്യുന്നത്. അപ്പോൾ സ്ട്രേറ്റ് ടെയിലും ബെൻഡ് ടെയിലും. അപ്പോൾ നിങ്ങൾ ഈ ഫിഗർ കാണുന്നുണ്ടാവും. ഇതാണ് എന്ത് പറയുന്നത്? സ്ട്രേറ്റ് ടെയിൽ എന്ന് പറയുന്നത്. ഈ ടൈപ്പ് ആണെന്ന് പറഞ്ഞാൽ സ്ട്രേറ്റ് ടെയിൽ എന്ന് പറയുന്നത്. ഇതാണ് എന്ത്? ബെൻഡ് ടെയിൽ എന്ന് പറയുന്നത്. സ്ട്രേറ്റ് ടെയിൽ കേരിയറും ബെൻഡ് ടെയിൽ കേരിയറും. ഓക്കെ, അപ്പം ഈ ബെൻഡ് ടെയിലും ഈ സ്ട്രേറ്റ് ടെയിലും ഇതിലേക്കാണ് നമ്മൾ വർക്ക് എന്ത് ചെയ്യുക? ഹോൾഡ് ചെയ്യുക. വർക്ക് ഇവിടെ വെച്ചിട്ട് ഈ പിന്ന് വെച്ച് നമ്മൾ ടൈറ്റ് വർക്ക് ഉറപ്പിക്കും. അതിനുശേഷം ബിറ്റ്വീൻ സെൻറ്റൻസിലാണ്
വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഓർമ്മ വേണം. എവിടെയാണ് യൂസ് ചെയ്യുക? ദേ ആർ യൂസ്ഡ് ടു ഡ്രൈവ് വർക്ക് ഡ്യൂറിങ് ബിറ്റ്വീൻ സെൻറ്റേഴ്സ്. അവിടെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണത് ലേത്ത് കേരിയേഴ്സ് എന്ന് പറയുന്നത്. 2 കേരിയേഴ്സ് ഉണ്ട്, ഒന്ന് റിപ്പീറ്റ് ചെയ്യാണ്. ഒന്ന് സ്ട്രേറ്റ് ടൈൽ കേരിയറും അതിൽ ബെൻ ടൈൽ കേരിയറും. സ്ട്രേറ്റ് ടൈൽ കേരിയർ എവിടെയാണ് യൂസ് ചെയ്യുക? ഡ്രൈവിംഗ് പ്ലേറ്റിലാണ്. ബെൻ ടൈൽ യൂസ് ചെയ്യുക എവിടെയാണ്? കാച്ച് പ്ലേറ്റിലാണ്. അപ്പോൾ നമുക്ക് വർക്കിനകത്തൊക്കെ ഓൾറെഡി ഹോൾഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഡ്രൈവിംഗ് പ്ലേറ്റിലെ പവർ എവിടെ എത്തിക്കണം? ഈ ഒരു വർക്കിലേക്ക് എത്തിക്കണം. അപ്പോൾ വർക്കിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ ടെയിൽ എവിടേക്ക് സപ്പോർട്ട് ചെയ്ത് നിർത്തും? ഈ ഒരു പിന്നിലേക്ക് സപ്പോർട്ട് ചെയ്ത് നിർത്തും. അങ്ങനെയാണ് എന്ത് സംഭവിക്കും? ഇത് കറങ്ങുന്നതനുസരിച്ച് എന്ത് കറങ്ങാൻ തുടങ്ങും? ഈ സ്ട്രേറ്റ് ടൈലും കറങ്ങാൻ തുടങ്ങില്ലേ? ഇനി ഇതിൽ ബെൻഡയിലാണെങ്കിൽ ഈ ബെൻഡ് എവിടേക്ക് കയറ്റി നിർത്തും? ഈ സ്ലോട്ടിലേക്ക് കയറ്റി നിർത്തും. അപ്പോൾ ഈ കേച്ച് പ്ലേറ്റ് കറങ്ങുന്നതനുസരിച്ച് എന്തും കറങ്ങും? ഈ ബെൻഡ് ടൈലും കറങ്ങാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ ഫിഗർ നോക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ എന്ത് ചെയ്യും? മനസ്സിലാവും. അപ്പോൾ തൽക്കാലം ഈ 2 പോയിന്റ് ഓർമ്മിച്ചുള്ള ലേത്ത് കേരിയസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ദേ ആർ യൂസ്ഡ് ടു ഡ്രൈവ് വർക്ക് ഡ്യൂറിങ് ടേണിംഗ് ബിറ്റ്വീൻ സെൻറ്റേഴ്സ് ആണ്. ഇതിനൊരു മറ്റൊരു പേരുണ്ട്, അതാണ് ഇമ്പോർട്ടൻറ്റ്. ലേത്ത് കേരിയസ് നമ്മൾ ലേത്ത് ഡോഗ്സ് എന്നും വിളിക്കാറുണ്ട്. ലേത്ത് കേരിയസിനെ ലേത്ത് ഡോഗ്സ് എന്ന് വിളിക്കാറുണ്ട്. ഇനി ഡ്രൈവിംഗ് പ്ലേറ്റും കേച്ച് പ്ലേറ്റും എന്ന് വെച്ചാൽ എന്താ ഒരേ പർപ്പസ് ആണ്, തന്നെയാണ് ട്രാൻസ്മിറ്റിംഗ് ഡ്രൈവ് ടു ദി വർക്ക് തന്നെയാണ്. അതിലൊരു പ്രൊജക്റ്റഡ് പിന്നെ പുറത്തോട്ടേക്കുള്ള രീതിയിലാണെങ്കിൽ അതാണ് എൻ്റെ ഡ്രൈവിംഗ് പ്ലേറ്റ് എന്ന് പറയുന്നത്. ഒരു യു സ്ലോട്ട് കൊടുത്തിരിക്കുന്നതാണെങ്കിൽ അതാണ് എന്തെന്ന് പറയുന്നത്? കാച്ച് പ്ലേറ്റ് എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ ഇടയിൽ വരുന്നവരാണ് എന്ത്? ഫേസ് പ്ലേറ്റ് എന്ന് പറയുന്നത്. എന്താ ഫേസ് പ്ലേറ്റ്? നമുക്ക് ഏറ്റവും തവണ ചോദിക്കുന്ന ഒരാളാണ് എന്ത് ഫേസ് പ്ലേറ്റ് എന്താണ്. ഫേസ് പ്ലേറ്റ് എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ ഒരു വർക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഡിവൈസ് തന്നെയാണ് എന്ത്? ഫേസ് പ്ലേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ എന്താണ്? വലിയ ഡയമീറ്റർ, ലാർജ് ഡയമീറ്ററിലാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇറഗുലർ ഷേപ്പ് ആയിട്ടുള്ള വർക്കുകൾ നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിപ്പിക്കുന്നതിൻ്റെ അകത്തേക്കാണ് ഈ ഫേസ് പ്ലേറ്റിലാണ്. നിങ്ങൾ ഈ കാണുന്ന ഫിഗറാണ് എന്തെന്ന് പറയുന്നത്? ഫേസ് പ്ലേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫേസ് പ്ലേറ്റിലാണ് എന്ത് ചെയ്യുന്നത്? ഇറഗുലർ ഷേപ്പ്ഡ് വർക്ക്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഒരു ക്വസ്റ്റ്യനിൽ ഇറഗുലർ ഷേപ്പ് ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസ് ഇതാന്ന് ചോദിച്ചിട്ട് ഫോട്ടോ ചെക്കും ഒരു ഫേസ് പ്ലേറ്റും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ആൻസർ ചെയ്യേണ്ടത് ഏതാണ്? ഫേസ് പ്ലേറ്റ് ആണ് കേട്ടോ. ഫോർജോ ചെക്കിൽ നമുക്ക് ഇറഗുലർ ഘടിപ്പിക്കാമെങ്കിലും കൂടുതൽ അനുയോജ്യം ഏതാണ്? ഫേസ് പ്ലേറ്റ് ആണ്. അപ്പോൾ ഇത് കുറച്ചും കൂടി നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ നമുക്കൊരു വേറെ ഫിഗർ ഉണ്ട്, അതായത് ലേത്തിൽ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള കേസിലുള്ള ഒരു ഫിഗർ. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് അതിലേക്കൊന്ന് കടക്കാം. നിങ്ങൾ കണ്ടോ, ഇതിപ്പോൾ ഒരു വർക്ക് പീസ് ഒരു ബെൻഡ് ടൈൽ കേരിയറിൽ ഒരു ഡ്രൈവ് പ്ലേറ്റിൽ അല്ലെങ്കിൽ ഒരു കേച്ച് പ്ലേറ്റിൽ ലേത്തിൽ ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരു ഫിഗറാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു ബിറ്റ്വീൻ സെൻറ്ററിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലേത്ത് കേരിയർസ് യൂസ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നുണ്ടാവും, ഇതാണ് എന്തെന്ന് പറയുന്നത്? സെൻറ്റർ എന്ന് പറയുന്നത് അല്ലേ. ഇതാണെന്ത്? സെൻറ്റർ എന്ന് പറയുന്നത്. അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സെൻറ്ററിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? വർക്ക് സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ ആരും ഉണ്ടാവും ഇതേപോലെ സപ്പോർട്ട് ഉണ്ടാവും. ഏത് ഭാഗത്തു നിന്ന്? ടെയിൽ സ്റ്റോക്കിൻ്റെ ഭാഗത്തു നിന്ന്. അപ്പോൾ നമുക്ക് ഈ വർക്കിലേക്ക് എന്ത് കിട്ടണം? ഡ്രൈവ് കിട്ടണം. വർക്ക് കറങ്ങണ്ടേ? അപ്പോൾ വർക്ക് കറങ്ങാൻ വേണ്ടി നമ്മൾ വർക്ക് ഹോൾഡ് ചെയ്തിരിക്കുന്നതിലാണ് ലേത്ത് ഡോഗിലാണ് അല്ലെങ്കിൽ ലേത്ത് കേരിയറിലാണ്. അപ്പോൾ ഈ ലേത്ത് ഏത് ടൈപ്പ് കേരിയർ എന്ന് വെച്ചാൽ ഇത് ബെൻഡ് ടൈൽ കേരിയർ ആണ്. അപ്പോൾ അത് എങ്ങോട്ടേക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്? ഡ്രൈവ് പ്ലേറ്റിൽ അല്ലെങ്കിൽ കേച്ച് പ്ലേറ്റിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. ആ കേച്ച് പ്ലേറ്റ് എവിടെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്? ലേത്ത് സ്പിൻഡിലാണ്. അപ്പോൾ ലേത്ത് സ്പിൻഡിൽ കറങ്ങുന്നതനുസരിച്ച് ആര് കറങ്ങും? ഡ്രൈവിംഗ് പ്ലേറ്റും കറങ്ങും. അതിനോടനുബന്ധിച്ച് ലേത്ത് ഡോഗ് എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും കറങ്ങേണ്ടി വരും. ഓക്കെ, അങ്ങനെ ആ കറങ്ങുന്നതോടൊപ്പം ആരും കറങ്ങും? വർക്കും കറങ്ങും. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ അടുത്ത ലേത്തുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസായി ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.